സോളാർ കൺസൾട്ടൻറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓക്കെ, ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോളാർ വാട്ടർ ഹീറ്റർ. എല്ലാവർക്കും അതിനെപ്പറ്റി ഒരുപാട് ഡൗട്ടുണ്ട്. അതായത് സോളാർ വാട്ടർ ഹീറ്റർ മഴക്കാലത്ത് യൂസ്ഫുൾ ആകുമോ, ഇത് വെക്കുന്നത് കൊണ്ട് ഇലക്ട്രിസിറ്റി സേവിങ്സ് ഉണ്ടാകുമോ, അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയാണ് സേവിങ്സ് വരുന്നത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊന്ന് നമ്മൾക്കൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ായിട്ട് ആളുകൾക്ക് പൊതുവെയുള്ളൊരു സംശയമാണ് സോളാർ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് അവർക്ക് കിട്ടുന്ന ലാഭം. അപ്പോൾ അത് നമ്മൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പോഴുള്ള ഇലക്ട്രിക്കൽ ഹീറ്ററായിട്ട് ഒന്ന് കമ്പയർ ചെയ്താൽ മതിയാവും. നമുക്ക് അതിനകത്തുള്ള ലാഭം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ ഇലക്ട്രിക്കൽ ഹീറ്ററിന് ഇപ്പോൾ വരുന്ന യൂണിറ്റ്സ് കൺസംഷൻ എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്കാണെങ്കിൽ 3.5 യൂണിറ്റ്സോളം ഇത് ഇലക്ട്രിക്കൽ ഹീറ്റർ കൺസംഷൻ വരുന്നുണ്ട് ഒരു ദിവസത്തേക്ക്. അത് ഒരു മാസത്തേക്കാകുമ്പോഴത്തേക്കും 105 യൂണിറ്റ്സ് ആവും. അതൊരു വർഷത്തേക്കാകുമ്പോഴത്തേക്കും 1260 യൂണിറ്റ്സ് ആവും. അതായത് നമ്മളിപ്പോൾ ഒരു 20,000 രൂപ സോളാർ വാട്ടർ ഹീറ്ററിന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 2 ഇയേഴ്സിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഈ വരുന്നത് ഇതിൻ്റെ ROI, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടും. അതാണ് ഇതിനുള്ള ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം 1260 യൂണിറ്റ്സ് ഒരു വർഷം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ചിലവെന്ന് പറഞ്ഞാൽ 12,000 രൂപയോളം നമുക്ക് ചിലവ് വരും. അപ്പം എങ്ങനെ പോയാലും 2 വർഷത്തേക്ക് നമ്മൾ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതാണ്. നിങ്ങളുടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഒരു ചെറിയ ഡയഗ്രാമാണ് ഇപ്പോൾ നമ്മളിവിടെ വരച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വരച്ചിരിക്കുന്നത് ETC മോഡലിലുള്ള സോളാർ വാട്ടർ ഹീറ്ററാണ്. ആക്ച്വലി നമുക്ക് 2 മോഡൽ സോളാർ വാട്ടർ ഹീറ്റർ വരുന്നത്. ഒന്ന് FPC മോഡലും ഫ്ലാറ്റ് പ്ലേറ്റ് മോഡലും, പിന്നെ വരുന്നത് ETC മോഡലും, ഇവാക്യുവേറ്റഡ് ട്യൂബ് കണക്റ്റഡ് മോഡലും. ഈ മുൻപത്തെ കാലഘട്ടങ്ങളിൽ യൂസ് ചെയ്തിരുന്നത് FPC മോഡലാണ്. ഇപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളും കുറച്ച് കൂടുന്നത് കൊണ്ടിട്ട് ഇപ്പോൾ എല്ലാവരും FPC മോഡലിൽ നിന്ന് മാറി എല്ലാവരും ഇവാക്യുവേറ്റഡ് ട്യൂബ് കണക്റ്റഡ് മോഡൽ ETC മോഡലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ലൈൻ കാണുന്നതെന്ന് വെച്ചാൽ ഇത് ട്യൂബ്സ് ആണ്. ഈ കാണുന്നത് 3 ലെയർ ട്യൂബ്സ് ആയിട്ടാണ് ഇത് ഫങ്ഷൻ ചെയ്യുന്നത്. ഈ 3rd ലെയറിനകത്ത് വരുന്നത് കോപ്പർ കോട്ടിംഗ് ആണ്. 3rd ലെയറിനകത്ത് വരുന്നത് ആ കോപ്പർ കോട്ടിംഗ് ആണ് ട്യൂബ് നമ്മളുടെ ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്നത്. ആ ഹീറ്റ് അബ്സോർബ് ചെയ്ത് ഇതിനകത്ത് വരുന്ന വെള്ളം ഹീറ്റ് ആകുന്നതോടുകൂടി നമ്മളുടെ ഇതാണ് സ്റ്റോറേജ് ടാങ്ക്. ആ സ്റ്റോറേജ് ടാങ്കിൽ പോയി സേവ് ആകും. അങ്ങനെ ആ വെള്ളം വന്ന് നമ്മളുടെ ഈ സ്റ്റോറേജ് ടാങ്കിൽ സേവ് ആകും. ശരിക്കും ഈ പ്രോസസ്സിന് പറയുന്ന പേരാണ് തെർമോസൈഫൺ എന്ന് പറയുന്നത്. നോർമലി നമ്മളത് സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. അത് എക്സാക്ട്ലി സെയിം പ്രൊസീജിയറാണ് ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ട് വാട്ടർ വന്ന് നമ്മൾ ഈ സ്റ്റോറേജ് ടാങ്കിൽ സേവ് ആവുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോറേജ് ടാങ്ക് എന്ന് പറയുന്നത് അത് ഇൻസുലേറ്റഡ് ടാങ്ക്സ് ആണ്. ഇതിനകത്ത് ഹോട്ട് വെളിയിലോട്ട് പോകത്തില്ല. അപ്പോൾ ഇതിനകത്ത് വന്ന് ചൂടായി വരുന്ന വെള്ളം അതിനകത്ത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇൻസുലേറ്റഡ് പഫ്സ് വെച്ചാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഇൻസുലേറ്റഡ് ആണത്. ഒരു 24 to 36 hours വരെ വെള്ളം ഇതിനകത്ത് ചൂടായി തന്നെ കിടക്കും. പിന്നെ പൊതുവെയുള്ളൊരു സംശയമാണ് സോളാർ വാട്ടർ ഹീറ്റർ മഴക്കാലത്ത് എങ്ങനെയാണ് ഇതിൻ്റെ യൂസ് ചെയ്യുന്നത്, ഇത് പെർഫോം ചെയ്യുമോ അല്ലെങ്കിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുമോ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നോർമലി സമ്മർ ഡേയ്സിലാകുമ്പോഴത്തേക്കും എനിക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെല്ലാം നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 75 മുതൽ 80 ഡിഗ്രി വരെ ടെമ്പറേച്ചർ പോകാറുണ്ട്. മഴക്കാലത്ത് നമുക്ക് വരുന്നൊരു വേരിയേഷൻ എന്ന് വെച്ചാൽ അതൊരു 50 ഡിഗ്രി 45 ഡിഗ്രി ടെമ്പറേച്ചർ നമുക്ക് മഴക്കാലത്ത് നമുക്ക് കിട്ടാവുന്നതാണ്. ഇപ്പോൾ അതിനകത്ത് യാതൊരു സംശയവുമില്ല, മഴക്കാലത്താണെങ്കിലും നമ്മൾക്ക് സോളാർ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നോർമലി ഇപ്പോൾ ഹോട്ടൽസിലൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ വരുന്ന സോളാർ ഹീറ്റേഴ്സിന് എല്ലാവർക്കും ഒരു ബാക്കപ്പ് ഹീറ്റർ, ഇലക്ട്രിക് ഹീറ്റർ കൊടുക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. നമ്മളുടെ ഈ വരുന്ന ടാങ്കിന് അതൊരു ഇലക്ട്രിക്കൽ കോയിൽ വെക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നോർമലി എല്ലാവരും ഹോട്ടൽസിലേക്ക് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് ആരും അങ്ങനെ അത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ മഴക്കാലത്താണെന്നുണ്ടെങ്കിലും സമ്മർ ആണെന്നുണ്ടെങ്കിലും വാട്ടർ ഹീറ്റേഴ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോളാർ വാട്ടർ ഹീറ്റർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻസ്റ്റലേഷൻ ക്രൈറ്റീരിയാസ് ആണത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ നിർത്തുന്നു. ഐ ആം പോൾ ജോസഫ്, യുവർ സോളാർ കൺസൾട്ടന്റ്. താങ്ക് യു ഗൈസ്.